മൂവി ട്രാക്കറിന്റെ മിത സീരീസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ നിന്ന് കണ്ട ഒരു സീരീസാണ് ഷാർപ്പ് ഒബ്ജക്ട്സ് എന്ന് പറയുന്ന ഒരു സീരീസ്. ഇത് എച്ച് ബി ഒ ഒറിജിനൽസിൽ വരുന്ന ഒരു സീരീസാണ്. പൊതുവെ ഞാൻ എച്ച് ബി ഒയുടെ ഷോസ് ഒന്നും അങ്ങനെ കാണാറില്ല. മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ എല്ലാ ഷോസും അല്ലെങ്കിൽ സീരീസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു വീക്കിലി ബേസിലാണ് വരാറുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു വീക്കിൽ ഒരു എപ്പിസോഡ് അങ്ങനത്തെ ഒരു രീതിയിലാണ് പോകാറുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന സീരീസൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. എന്ന് വെച്ചാൽ ഞാൻ സീരീസൊക്കെ കാണുമ്പോൾ ഒരു ബിങ് വാച്ചിലാണ് ഇരുന്ന് കാണാറുള്ളത്. എന്ന് വെച്ചാൽ ഒറ്റടിക്കാണ് എല്ലാ സീരീസും കാണാറുള്ളത്. പൊതുവെ എല്ലാ സീരീസും അങ്ങനെയല്ല വരാറുള്ളത്. എന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ഒ ടി ഡി സെറ്റപ്പിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ നെറ്റ്ഫ്ലിക്സിലും ആമസോണിലൊക്കെ വരുന്ന പോലെ ഒരു 10 എപ്പിസോഡോ 8 എപ്പിസോഡോ വെച്ചിട്ടൊരു സീസണും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പ് ഈ കാണാൻ പറ്റിയൊരു സംഭവമല്ല എച്ച് ബി ഒ എന്ന് പറയുമ്പോൾ. അതുകൊണ്ടാണ് ഞാൻ എച്ച് ബി ഒയുടെ ഷോസ് അങ്ങനെ പൊതുവെ കാണാത്തത്. അപ്പോൾ എച്ച് ബി ഒയുടെ ഷോസ് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളത് ഗെയിം ഓഫ് ത്രോൺസ് മാത്രമാണ്. അതും ഈ ഒരു സീരീസ് അവസാനിച്ചതിൻ്റെ ശേഷമാണ് ഇതൊന്ന് ടോട്ടലായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഷാർപ്പ് ഒബ്ജക്ട്സ് എന്ന് പറയുന്ന സീരീസ് എന്നോട് പലരും സജസ്റ്റ് ചെയ്തൊരു സീരീസാണ്. ഇതിനെ കുറിച്ചിട്ട് റിവ്യൂ ഇട്ടത് ഭയങ്കര കിടലൻ സീരീസാണ്, നിങ്ങൾ ഈ ഒരു സീരീസ് കണ്ടാൽ ഞെട്ടിപ്പോവും അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ആ ഒരു സീരീസ് കാണാൻ വേണ്ടി ഞാൻ ആദ്യമൊന്നും വലിയ താല്പര്യമൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് രാവിലെ ഡിസ്നി പ്ലസ് ഒന്ന് ഓപ്പൺ ചെയ്തപ്പോൾ പ്രീമിയം സെക്ഷനിൽ ഈ ഒരു സീരീസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് പലരും സജസ്റ്റ് ചെയ്തൊരു സീരീസ് അല്ലേ എന്ന് വിചാരിച്ചു ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം എന്ന രീതിയിൽ ഞാൻ ഈ ഒരു സീരീസിനെ കണ്ടു. പക്ഷേ ഈ ഒരു സീരീസ് കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കംപ്ലീറ്റ് കിളിപോയി. എന്നുവെച്ചാൽ ഞാൻ ഈ ഒരു സീരീസ് കണ്ടു കഴിഞ്ഞതിന് ശേഷം എന്തപ്പം ഉണ്ടായിച്ചിട്ടിങ്ങനെ ഇരിക്കായിരുന്നു. അത്രയും കിളി പോകുന്നൊരു സെറ്റപ്പിലാണ് ഈ ഒരു സീരീസ് വന്നിട്ടുള്ളത്. ആൻഡ് ഈ ഒരു സീരീസിനെ കുറിച്ചിട്ടൊരു ഡീറ്റെയിൽ റിവ്യൂ ചെയ്യാൻ വേണ്ടി ഞാൻ വീഡിയോ സ്ക്രിപ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ എനിക്ക് കാര്യമായിട്ടൊന്നും ഈ ഒരു സീരീസിനെ കുറിച്ചിട്ട് അങ്ങനെ എഴുതാനൊന്നും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ കിളി പോയിരിക്കുകയാണ്. എനിക്കൊരു സീരീസ് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഒരു സീരീസ് എനിക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽ റിവ്യൂ എന്തായാലും ചെയ്യാറുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ഇത് എഴുതാനൊന്നും പറ്റുന്നില്ല. അപ്പം നമുക്ക് ഈ ഒരു സീരീസിനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ ഈ ഒരു സീരീസിൻ്റെ പ്ലോട്ടിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു സിറ്റിയിൽ നടക്കുന്നൊരു മർഡറിനെ ബേസ് ചെയ്തിട്ട് പോകുന്നൊരു സീരീസാണ്. ഒരു സിറ്റിയിൽ നടക്കുന്ന കുറച്ച് പെൺകുട്ടികളുടെ മർഡറും സംഭവങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു സീരീസ് പോകാറുള്ളത്. അതിൽ കുറച്ച് കാര്യങ്ങൾ വേറെ പറയാനുണ്ടെന്ന് വെച്ചാൽ പ്ലോട്ടിൽ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെ കുറിച്ചിട്ട് ഞാൻ അങ്ങനെ കാര്യമായിട്ട് പറയുന്നില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സീരീസിൻ്റെ ഒരു മറ്റൊരു ആംഗിളിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സ്പോയിലറാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പം നമുക്ക് ഈ ഒരു സീരീസിനെ കുറിച്ചിട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. പോസിറ്റീവ്സായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അതായത് ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കാസ്റ്റിങ്ങും അതുപോലെ തന്നെ ക്യാരക്ടേഴ്സും. കാസ്റ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാ ആർട്ടിസ്റ്റുകളും കിടുവായിരുന്നു. എന്ന് വെച്ചാൽ ഈ ഒരു സീരീസിൻ്റെ ക്രിയേറ്ററിനെ ആ കാര്യത്തിൽ ഞാൻ സമ്മതിച്ചു. കാരണം മിക്ക ആർട്ടിസ്റ്റുകളും അവർക്ക് കൊടുത്ത ക്യാരക്ടേഴ്സിനെ അത്ര പൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. എല്ലാവരും നൈസായിരുന്നു, ആരും മോശമാക്കിയ പോലെ എനിക്ക് തോന്നിയില്ല. പിന്നെ ക്യാരക്ടേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, അവർ ചെയ്ത അവരുടെ ഒരു ഔട്ട്ലൈനും കാര്യങ്ങളൊക്കെ എനിക്ക് നല്ല കിടുവായിട്ട് തോന്നി, നൈസായിട്ട് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം തന്നെ ഈ ഒരു സീരീസിൻ്റെ സ്ക്രീൻ പ്ലേ ആണ്. സ്ക്രീൻ പ്ലേ എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഒരു സീരീസ് കാണുമ്പോൾ കുറച്ച് ടൈം ലൈൻ സെറ്റപ്പൊക്കെ ഉള്ളൊരു സീരീസ് ഉണ്ടാവുമല്ലോ. എന്ന് വെച്ചാൽ 2 ടൈം ലൈൻ അല്ലെങ്കിൽ 3 ടൈം ലൈനോ അങ്ങനെ പോകുന്നൊരു സീരീസ്. അപ്പോൾ മിക്ക കേസുകളിലും ഇപ്പോൾ ടൈം ലൈന് ഏതാണെന്നൊന്നും പറയുന്നുണ്ടാവില്ല, നമ്മൾ കണ്ട് മനസ്സിലാക്കണം. അങ്ങനത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റപ്പിലേക്ക് പോകുമ്പോൾ ചിലർക്ക് ഈ ടൈം ലൈൻ സംഭവങ്ങൾ കാണുമ്പോൾ, അതായത് ഇപ്പോൾ ഡിറ്റോ രീതിയിൽ കുറേ ടൈം ലൈൻ ഒരുമിച്ച് കാണിക്കുമ്പോൾ എന്താ പറയുക, ഒരു കൺഫ്യൂഷൻ അടിച്ചേക്കാം. പക്ഷേ ഇങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ട് ശീലിച്ചവർക്കത് കൊള്ളാം എന്ന് തോന്നും. അപ്പോൾ എൻ്റെ ഒരു കേസിൽ എനിക്ക് സ്ക്രീൻ പ്ലേ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ പൊളിയായിട്ട് തോന്നി, അവർ അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം തന്നെ ഈ ഒരു സീരീസിൻ്റെ സൗണ്ട് ഡിസൈനിങ്ങും അതുപോലെ തന്നെ മ്യൂസിക്കുമാണ്. സൗണ്ട് ഡിസൈനിങ് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ചെവിയിലേക്കൊക്കെ വേറൊരു തരം വൈബും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അത്ര പൊളിയായിട്ടാണ് ഈ ഒരു സീരീസിൻ്റെ സൗണ്ട് ഡിസൈനിങ് വന്നുള്ളത്. എല്ലാ മൊമെൻറ്റിൽ പോലും അത്ര അടിപൊളിയായിട്ട് സൗണ്ട് ഡിസൈനിങ് വന്ന പോലെ എനിക്ക് തോന്നിയിരുന്നു. മ്യൂസിക്കും മികച്ച രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു സീരീസിൻ്റെ സസ്പെൻസ് എന്ന് വെച്ചാൽ ഒരു 6 എപ്പിസോഡ്സ് വരെ എനിക്കൊരു സ്ലോ പേസ് സംഭവമാണ് തോന്നിയത്. സ്ലോ പേസ് രീതിയിൽ പോകുന്നൊരു സീരീസൊക്കെ തന്നെയാണ്. എന്നാൽ 6ാമത്തെ ഒരു എപ്പിസോഡ് വരെ വലിയ സസ്പെൻസ് എന്ന് പറയാനോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഇതൊരു നല്ലൊരു പോയിൻ്റാണ് അല്ലെങ്കിൽ ഇതൊരു ടേണിങ് പോയിൻ്റാണെന്ന് എടുത്ത് പറയാനൊരു കാര്യമുള്ളൊരു സംഭവങ്ങളൊന്നും 6ാമത്തെ ഒരു എപ്പിസോഡ് വരെ അങ്ങനെ കാണിക്കുന്നൊന്നുമില്ല. നമ്മളെ മെയിൻ ക്യാരക്ടറിൻ്റെ കുറച്ച് സംഭവങ്ങളും അതുപോലെ തന്നെ കുറച്ച് ടൈം ലൈൻ സ്പ്ലിറ്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ രസമായിട്ട് തോന്നിയെങ്കിലും ആ കുറച്ച് ഭാഗങ്ങളിൽ കാര്യമായിട്ട് എടുത്ത് പറയാൻ ഒന്നുമില്ല. പക്ഷേ
ഏഴാമത്തെ എപ്പിസോഡ് ജസ്റ്റ് ഒന്ന് ട്രാക്ക് മാറ്റി വന്നിരുന്ന എട്ടാമത്തെ എപ്പിസോഡ് പൊളിയാണ്, കിടുവാണ്. എന്ന് വെച്ചാൽ ഞാൻ അതുവരെ കണ്ടിരുന്നിട്ട് എട്ടാമത്തെ എപ്പിസോഡിൻ്റെ ഒരു പോകുന്ന രീതിയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ആലോചിച്ചിട്ട് എൻ്റെ കിളി മൊത്തം പോയിരിക്കുന്നു. എന്നുവെച്ചാൽ ഈ ഒരു സീരീസ് കണ്ടിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് ഇരുന്നു, എന്താ ഉണ്ടായെന്ന് ആലോചിച്ചിട്ട് അങ്ങനെ റിക്കവർ ചെയ്യാൻ വേണ്ടി അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് ആലോചിച്ചു. അങ്ങനത്തെ ഒരു അനുഭവമാണ് ഈ ഒരു സീരീസ് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. ഈ ഒരു സീരീസിൻ്റെ നെഗറ്റീവ്സിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ, നെഗറ്റീവ് എന്നങ്ങനെ എടുത്ത് പറയാനില്ല, പക്ഷേ സ്ലോ പേസ് ഇഷ്ടപ്പെടാത്തവർക്ക് ഇതൊരു യൂസ് ചെയ്യാനായിട്ട് തോന്നും. എന്ന് വെച്ചാൽ ഇപ്പോൾ പറഞ്ഞ പോലെ സ്ലോ പേസ് ആയിട്ട് വരുന്ന കാരണം ആറാമത്തെ ഒരു എപ്പിസോഡ് വരെ നമുക്ക് കാര്യമായിട്ട് എടുത്ത് പറയാൻ വലിയ സംഭവങ്ങളൊന്നും അവിടെ ഇല്ല. ഇപ്പോൾ പറഞ്ഞ പോലെ കുറച്ച് ടൈം ലൈൻ സ്പ്ലിറ്റിംഗ് ഒക്കെ നല്ല രസമായിട്ട് തോന്നിയെങ്കിലും കാര്യമായിട്ട് എടുത്ത് പറയാൻ ഒന്നുമില്ല. അപ്പോൾ ആ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചിലർക്ക്, അതായത് സ്ലോ പേസ് ഒന്നും ഇഷ്ടപ്പെടാത്തവർക്ക് ആ ഒരു കാര്യം നെഗറ്റീവായിട്ട് തോന്നും. പിന്നെ എന്താ പറയുക, ആറാമത്തെ ഒരു എപ്പിസോഡ് വരെയുള്ള അങ്ങനെയൊക്കെ കാണിക്കുന്ന സംഭവങ്ങളൊക്കെ സ്ലോ പേസും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലർക്ക് ആ ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ബോറിംഗ് ആയിരിക്കാൻ ചിലപ്പോൾ തോന്നിയേക്കാം. എല്ലാവരുടെ കേസിലും അങ്ങനെ സംഭവിക്കണമെന്നില്ല, എന്നാൽ ചിലർക്ക് അങ്ങനെ തോന്നിയേക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു സീരീസിനെ കുറിച്ചിട്ട് ഓവറോളായിട്ട് പറയുമ്പോൾ നമ്മളെ ഉണ്ണി വ്ലോഗ്സ് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഐ ജസ്റ്റ് ലവ്ഡ് ഇറ്റ്, പൊളിയാണ്, നൈസാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സീരീസ് കാണാൻ ശ്രമിക്കുക, അടിപൊളിയാണ്. എന്ന് വെച്ചാൽ വല്ലാണ്ടൊന്നും എക്സ്പെക്ട് ചെയ്യാണ്ട് ഈ ഒരു സീരീസ് കാണുമ്പോൾ, എക്സ്പെക്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവസാനത്തെ കുറച്ച് ഭാഗങ്ങൾക്കൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിളി പോയിട്ട് നൈസൊരു അനുഭവമായി മാറും. ഓക്കെയാണ്, ഓക്കെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ശരി, ബൈ ഗൈസ്.